എല്ലാവർക്കും രമാസ് ടെറസ് ഗാർഡനിലേക്ക് സ്വാഗതം. പച്ചക്കറി കൃഷിയെ നമുക്ക് 3 ആയിട്ട് വിഭജിക്കാം. വേനൽക്കാല കൃഷി, അതുപോലെ ശീതകാല പച്ചക്കറി കൃഷി, മഴക്കാല കൃഷി. അപ്പോൾ ഇപ്പോൾ നമ്മൾ മഴക്കാല കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഈ മഴക്കാല കൃഷിയിലുണ്ടല്ലോ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ചത്ര വിളവ് കിട്ടത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. മഴക്കാല കൃഷി തുടങ്ങുന്നത് മെയ് മുതൽ ഒക്ടോബർ വരെ, ശീതകാല കൃഷി തുടങ്ങുന്നത് നവംബർ മുതൽ ജനുവരി വരെ, വേനൽ കൃഷി തുടങ്ങുന്നത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചെടിയുടെ ചുവട്ടിലൊന്നും വെള്ളം കെട്ടി നിൽക്കാതിരിക്കുക. അത് നമ്മൾ നിലത്ത് നടുന്നതിലായാലും ഗ്രോ ബാഗിൽ ടെറസിൽ നടുന്നതായാലും. അപ്പോൾ ഗ്രോ ബാഗ് കൃഷിയിൽ ശ്രദ്ധിക്കാനുള്ളത്, ഗ്രോ ബാഗിലായാലും ചിലപ്പം വെള്ളം കെട്ടി നിൽക്കും. കാരണം ഹോളൊക്കെ അടഞ്ഞിട്ട് എന്തെങ്കിലും നാരോ എന്തെങ്കിലും ഇലയോ വല്ലതും അടഞ്ഞിട്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചെടികളൊക്കെ ചീഞ്ഞു പോകും. ചുവട് ചെയ്യുന്നത് കാരണം നമ്മുടെ ചെടികളൊക്കെ പഴുത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തുടർച്ചയായിട്ടുള്ള മഴ കാരണം ഈ തണ്ടിനൊക്കെ കട്ടിയില്ലാത്ത ചെടികളുണ്ടല്ലോ, അതൊക്കെ വേഗം ചീഞ്ഞു പോകും. അങ്ങനെ 2-3 പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ചുവട് ചീയലിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഒന്നാമത് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിൻ്റെയും അല്ലെങ്കിൽ പാത്രത്തിൻ്റെയൊക്കെ ഹോൾസൊക്കെ ശരിയാക്കണം. വെള്ളം കൃത്യമായിട്ടുള്ള രീതിയിൽ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ളത് ശരിയാക്കണം. മഴക്കാലത്ത് നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്ത് വിത്ത് പാകുമ്പോൾ സൂഡോമോണാസ് പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് പാകുവാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി ആയിരിക്കും ഏറ്റവും നല്ലത്. അത് നമ്മുടെ ഈ ചുവട് ചീയലിനെയും ഒക്കെ പ്രതിരോധിക്കാനായിട്ട് ട്രൈക്കോഡർമ ചേർത്ത് പാകുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ചുവട് ചീയലിനെ മാത്രമല്ല, വാട്ടരോഗങ്ങളെയും പ്രതിരോധിക്കാൻ പറ്റും. മഴക്കാലത്തൊക്കെ ചെടികളൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നത് കാണാമല്ലോ. അപ്പോൾ അതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ട്രൈക്കോഡർമ ചേർത്ത് പാകുന്നത്. ഒന്നുകിൽ സൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ച വിത്തുകൾ നടാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഒരു 2 ഗ്രാം സൂഡോമോണാസ് എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് വിത്തുകൾ നമുക്ക് സോക്ക് ചെയ്യാം. കൂടാതെ അതിശക്തമായിട്ടുള്ള മഴ നമ്മുടെ ഗ്രോ ബാഗിലുള്ള മണ്ണിലൊക്കെ കൊള്ളുമ്പം ആ മണ്ണ് ഉറച്ചു പോകും. അപ്പോൾ അത് തടയാൻ വേണ്ടി നമ്മൾ പൊതയിടണം. ഒരു കുറച്ച് കരിയില വെച്ച് അതിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ അധികം ശക്തിയായിട്ട് മഴവെള്ളം വീഴത്തില്ല. അപ്പോൾ ഈ മഴവെള്ളം വീണിട്ട് ഈ മണ്ണൊക്കെ കണ്ട് ഉറച്ചിരിക്കുന്നത്, ഒരു ഇളക്കമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആദ്യം നമുക്ക് കുറച്ച് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കൈയൊക്കെ ഒന്ന് ഇട്ട് ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടി ഒന്നിട്ടിട്ട് നമുക്കുണ്ടല്ലോ ഇങ്ങനെ മണ്ണൊന്ന് കൂട്ടിയിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് കരിയില അങ്ങ് ഇടണം. അപ്പോൾ ഈ ശക്തിയായിട്ടുള്ള മഴ ഇതിൻ്റെ പുറത്തേക്ക് പതിക്കത്തില്ല, വളനഷ്ടവും നമുക്കധികം ഉണ്ടാകത്തില്ല. അതേസമയം നേരിട്ട് ഇതുപോലെ വെള്ളം പതിച്ചു കഴിഞ്ഞാൽ ഈ നമ്മളിട്ട ചാണകം എല്ലാം അങ്ങ് ഒലിച്ചു പോകും. സത്തൊക്കെ ഈ ഹോളിൽ കൂടെ അങ്ങ് ഒലിച്ചു പോകും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മഴക്കാലത്ത് വളപ്രയോഗം നടത്തുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം വളനഷ്ടം ഒഴിവാക്കാനായിട്ട് നമ്മൾ കൂടുതൽ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഉടനെ മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന അവസരത്തിൽ ഒരു കുറച്ച് അളവ് മാത്രം കൊടുക്കണം. അതിൽ നല്ലത് പിന്നെ ഖരരൂപത്തിൽ, അതായത് ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, അങ്ങനെയുള്ള വളങ്ങൾ ചുവട്ടിൽ നിന്ന് മാറ്റിയിടുന്നതാണ് നല്ലത്. അടുക്കളത്തോട്ടത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട കാലമായി മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നല്ലതായിട്ട് ശ്രദ്ധിച്ചാൽ ഓണത്തിന് നമുക്ക് നന്നായിട്ട് പച്ചക്കറി പറിക്കാൻ പറ്റും. അപ്പോൾ ഈ മഴക്കാലത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കീടശല്യം വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം മഴക്കാലത്താണെങ്കിൽ ഇപ്പം മുളക്, കാന്താരി, പാവൽ, പടവലമൊക്കെ നന്നായിട്ടുണ്ടാവും വേനൽക്കാലത്തിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു ശ്രദ്ധകളുണ്ടെങ്കിൽ ഒത്തിരി പച്ചക്കറി നമുക്ക് പറിച്ചെടുക്കാം. ശക്തമായ മഴയിൽ നമ്മുടെ കേരളത്തിലെ ചെടികളൊക്കെ നശിച്ചു പോകുന്ന ഒരു സാധാരണ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ പച്ചക്കറികളെ സംരക്ഷിക്കാൻ വേണ്ടി ഗ്രീൻ നെറ്റ് മുകളിൽ കെട്ടുന്നത് വളരെ നല്ലൊരു ഉപാധിയാണ്. അങ്ങനെ ആകുമ്പോൾ ശക്തമായിട്ടുള്ള മഴയിൽ അതിന് കിട്ടത്തില്ല. മഴയിലും കാറ്റിലും പെട്ട് നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ താങ്ങ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ താങ്ങ് കൊടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കമ്പ് നാട്ടി നിർത്തിയിട്ട് മണ്ണി കുത്തി നിർത്തിയിട്ട് ചെടികൾക്ക് വളരെ അയഞ്ഞ രീതിയിൽ മാത്രമേ കെട്ടിക്കൊടുക്കാവൂ. അല്ല മുറുക്കി ചെടികൾക്ക് കെട്ടിക്കൊടുക്കല്ലേ. അപ്പോൾ ചെടികൾ നമ്മളെപ്പോലെ തന്നെ ജീവനുള്ളതാണെന്ന് നോക്കണം.
മഴക്കാല കൃഷിയിൽ നമ്മൾ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിലത്ത് കൃഷി ചെയ്യുന്നവർ തട ഉയർത്തി കൃഷി ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ടെറസിൽ ചെയ്യുന്നവർ ഗ്രോ ബാഗിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം ഗ്രീൻ നെറ്റ് ഉപയോഗിക്കണം. പിന്നെ അതുപോലെ തന്നെ പൊതയിടണം. പിന്നെ താങ്ങ് നൽകണം. ഇങ്ങനെ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തും നന്നായിട്ട് വിളവ് കിട്ടാൻ സാധിക്കും. മഴക്കാലമായാലും എൻ്റെ ടെറസിൽ പച്ചക്കറിക്കൊന്നും ഒരു കുറവുമില്ല. ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് വിളവെടുക്കാൻ പോവാം. ഇത്രയും മഴ പെയ്തിട്ടുണ്ടല്ലോ, ചീരയ്ക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കണ്ടോ, നോക്കിക്കേ, ഒരു പ്രശ്നവുമില്ല. നല്ല ആരോഗ്യമുള്ള ചീര. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.